ഡിയേഴ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എന്തായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ഒരു സ്നീസിങ് ചലഞ്ച് തന്നെയാണ് കേട്ടോ. പാർട്ട് 2. ഇന്നത്തെ സ്നീസിങ് ചലഞ്ച് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് രേഷ്മയാണ് കേട്ടോ. രേഷ്മ പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരി നാരാണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് എത്രത്തോളം വർക്കാവും അറിയില്ല കേട്ടോ. കഴിഞ്ഞ തവണ ചെറുതായിട്ടൊന്ന് കോളായിട്ടുണ്ടായിരുന്നു സ്നേഹിങ് ചലഞ്ച് ചെയ്തെങ്കിലും വർക്കായാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ സൈറ്റാറിന് ഇട്ട് തരണം, സൈറ്റായിട്ട് എനിക്ക് ഇട്ട് തരും. അവനാൻ തന്നെ കേട്ടണമെന്ന് അറിയില്ല. ഞാൻ തുമ്മാനായിട്ട് വലിയ സാധ്യത ഞാൻ കാണുന്നില്ല, കാരണം ഇത് ഇടുന്ന പാടെ തന്നെ എനിക്ക് ഈക്കിളി വരാൻ വഴിയുണ്ട്. അപ്പൊ ഏറ്റവും നല്ല മത്സരം നമുക്ക് തുമ്മൽ മത്സരം നടത്തുന്നതല്ലേ? ഏറ്റവും കൂടുതൽ ആരെ തുമ്മണം നോക്കണതല്ലേ? ഞാൻ തുമ്മില്ല. നീ തുമ്മില്ല? എന്നാ നമുക്ക് നോക്കാം. തുമ്മാൻ വഴിയില്ല. നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നീ പറഞ്ഞിട്ട് നീ തുമ്മി നോക്കിയിട്ടില്ല, തുമ്പോന്നുള്ളത് അറിയാം. തുമ്മില്ല. ഇതെടുത്തോ ഒരട്ടാണ്ട്. കുഴപ്പമൊന്നുമില്ല. എവിടെ വരെ ഇത് ഇതിൽ കൂടെ ഇങ്ങനെ കയറി ഇങ്ങനെ ഒരു കണ്ണി കൂടെ എവിടെയും കയറും. തുമ്മാനറിയില്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണുള്ളത്. അപ്പൊ മനസ്സിലായില്ലേ എങ്ങനെയാ തുമ്മാന്നുള്ളത്? തുമ്മൽ മത്സരം നടത്തുന്നതാണ് നല്ലത് നമുക്ക്. എനിക്ക് തുമ്മൽ വന്നിട്ടില്ല. ഞാൻ തുമ്മിച്ചോളാം. തുമ്മാനറിയില്ല അല്ലേ? പോരട്ടെ പോരട്ടെ. ഇങ്ങനെയല്ലേ തുമ്മ? 1 2 3 രണ്ടെണ്ണമല്ല. ഞാൻ അടുത്ത മുക്കിലിട്ട് നിങ്ങളോട് കണ്ണീന്നാണ് വരുന്നത്. അപ്പൊ ഞാനിന്നെയാണോ ഭേദം? രണ്ടെണ്ണത്തിൽ നിർത്തി. എന്തൊക്കെയോ ഉപശബ്ദങ്ങൾ കേൾക്കുന്നു. എനിക്ക് പറഞ്ഞ വരുന്നുള്ളൂ. 2 നിൽക്കണത് കൂടുതൽ തുമ്മൽ വരുന്നത്. ഇതും വളർന്നിട്ട് തന്നെയാണ് തുമ്മി തുമ്മി ജലദോഷമാണെന്ന് തോന്നുന്നു. എനിക്ക് കിക്കിളിയായിട്ട് പറ്റണില്ല. കിക്കിളി റെഡിയാക്കി തരാം. ഞാൻ റെഡിയാക്കി തരാം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇപ്പൊ ശരിയാക്കിയാ കുത്തിക്കയറ്റാ? കുത്തിക്കയറ്റൊന്നുമില്ല. എന്തിട്ടത്? ഞാനിന്റെ വേഗം ശരിയാ മക്കളെ. തുമ്മല് വന്നോ? പിന്നെ ഞാൻ കാണില്ല, ഞാൻ പറഞ്ഞില്ല. കപ്പാസിറ്റി ഇല്ല. ഇവിടെ തുമ്മി ഇവിടെ തുമ്മാത്ത എന്താവും? എനിക്കെന്താ തുമ്മല് വരാത്ത ഈശ്വര? ഞാൻ നിർത്താൻ പോവാ. ഈശ്വരൻ ഇത്ര ഇനി സ്ഥലം കഴിഞ്ഞു. ഇത്രയും കേറി പോയി. അതെങ്ങനെയല്ല കുത്തിക്കേറ്റൊക്കെ നേരിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ തുമ്മല് വരും. അല്ലാണ്ട് വെറുതെ കയറ്റിണ്ടെങ്കിൽ തുമ്മല് വരില്ല. കയറ്റി തുമ്മല് വരില്ല.
ഇങ്ങനെ ഈ സൈഡിലേക്ക് വെച്ചിട്ട് ഈ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. നോക്കട്ടെ കേട്ടോ. ഫുള്ള് കയറേണ്ട ആവശ്യമില്ല. സൈഡിൽ മുട്ടണുണ്ടോ? ആ സൈഡിൽ മുട്ടണോടത്ത് ഇങ്ങനെ ആക്കി വയ്ക്കുക, തിരിച്ചു വയ്ക്കുക. അങ്ങനെയല്ലേ? പോട്ടെ. അതിന് മോനിയില്ലേ? ആ ഇപ്പൊ ഒന്നുമില്ല. പഠിച്ചാ ഇങ്ങനെ തുമ്മാന്നുള്ളത്? ഇങ്ങനെയാണ് തുമ്മ. തുമ്മരുത്, തുമ്മാണ്ടിരിക്കണതാണ് അത് പറഞ്ഞ അതിപ്പോ നോക്കണത്. തുമ്മി തുമ്മി വയ്യാണ്ടാവണം. ഇത് കുത്തി കുത്തിയേറ്റി വരുന്നില്ല. ഇത് എനിക്ക് എന്താ ശരിയാവാത്ത? എന്റെ ഇതൊന്നും റെഡി ആവണില്ലല്ലോ. ഇത് മറ്റേ തിരുത്തിരി ദേവിയെ വഴികാട്ടെന്ന് പറയണ പോലെ മണി. എനിക്കെന്താ ശരിയാവാത്തിട്ട്? ഞാൻ വയ്യർത്തു. കുത്തറും കുത്താവനല്ല മണിയില്ല. ഇത് തുമ്മില്ല. തുമ്മല് വരുന്നില്ല. ഞാൻ പറഞ്ഞില്ല കിക്കിളിയാവുള്ളൂന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് തുമ്മല് കുറവാണ്. സായത്തായിട്ട് എത്ര വട്ടം തുമ്മി? ഞാനിത് ഇടുമ്പോ ഒക്കെ തുമ്മുണ്ട്. കുറച്ച് ഒരു 2 മിനിറ്റ് കൂടി നോക്കട്ടോ. ലാസ്റ്റ് ടൈം കെറ്റിക്കോ തുമ്മ നോക്കാം. ഞാൻ തുമ്മില്ല. ഞാൻ തുമ്മില്ല. നോക്കാൻ ശരി. രക്ഷ തിരുത്തൽ ദേവി വഴികാട്ട്. സ്നീസിങ് ചലഞ്ച് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കായി. നമുക്ക് പ്രോപ്പർട്ടീസ് മാറ്റി നോക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. വേറെ എന്തെങ്കിലും വെച്ച് ട്രൈ ചെയ്യേണ്ടി വരും. മറ്റേതൊരു സംഭവം തന്നെയായിരുന്നു യുനാനി മെഡിസിൻ. അത്രയ്ക്കൊന്നും ഇത് അത്ര എഫക്റ്റീവ് ആയിട്ടില്ല കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും ചലഞ്ചുകളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. നെയ് മീറ്റിംഗ് ചലഞ്ച് ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചലഞ്ച്. ആരെങ്കിലും ഇത് പറയും വേഗം. നെയ് മീറ്റിംഗ് ചലഞ്ച്. അപ്പോൾ നമ്മുടെ സ്നീസിങ് ചലഞ്ച് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജയിച്ചൊന്നും ഞാൻ സ്വയം പ്രഖ്യാപിക്കുകയാണ്. കാരണം ഞാനാണ് തുമ്മാത്തത്. സാധാരണ കൂടുതൽ തുമ്മിയിട്ടുള്ളതുകൊണ്ട് ഞാനാണ് ജയിച്ചിട്ടുള്ളത്. പ്രൈസ് എടുക്കും. കണ്ണീന്ന് വെള്ളം വന്നതിന് നിനക്ക് പ്രൈസ്. എനിക്ക് കണ്ണീന്ന് വെള്ളം വന്നത് എന്താന്ന് എനിക്കറിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.